ഇത് മാസ് മോട്ടോർസിൽ നിന്നാണ്, നമ്മുടെ ഹോണ്ട ആക്റ്റീവ വണ്ടി വർക്കിന് കയറിയിട്ടുണ്ട്. അത് ഫ്രണ്ട് സൈഡ് ചെറിയൊരു സൈഡ് വലിയ എന്നൊക്കെയാണ് പറഞ്ഞത്. അപ്പോൾ നമ്മൾ ജസ്റ്റ് കയറ്റി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണുണ്ട്. ആ ഫ്രണ്ട് ഹാൻഡിലിൻ്റെ സെൻറ്ററിൽ വന്ന ബെയറിംഗ് ചെറിയൊരു ടൈറ്റ് ഉണ്ടായിരുന്നു, അതൊന്ന് പൊടിക്ക് ലൂസാക്കിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ ഫ്രണ്ടിലെ കുഷൻ അസംബ്ലി, ഫ്രണ്ട് ഷോക്ക് അബ്സറിൻ്റെ ഈ ബുഷുകളുണ്ടല്ലോ, അത് ഓവലായി പോയിട്ടുണ്ട് ഈ രണ്ട് സൈഡും. അപ്പോൾ അതൊന്ന് മാറ്റിയിടുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഈ ലിങ്കിൻ്റെ ഉള്ളിൽ വന്ന കോളർ ബുഷ് ചെറിയ പ്ലേ ഉണ്ട്, അതൊക്കെ ഇവിടെ മാറ്റിയിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ അതിൻ്റെ ഉള്ളിൽ വന്നത് കോപ്പർ ബുഷാണ്. കോപ്പർ നാല് കോപ്പർ ബുഷും രണ്ടെണ്ണത്തിനും കൂടി നാല് കോപ്പർ ബുഷും രണ്ട് മെറ്റൽ ബുഷും തന്നെ. അപ്പോൾ തൽക്കാലം മെറ്റൽ ബുഷ് മാത്രം ഒന്ന് മാറ്റിയിടാം, ഇതിൻ്റെ ഗ്രീൻ ബുഷും മാറ്റിയിടാം. ഗ്രീൻ ബുഷ് എന്ന് പറഞ്ഞാൽ ഈ ബുഷ് ഇടാം, അത് മാറ്റി റീസെറ്റ് ആക്കാം. പിന്നെ നിലവിലുള്ളത് ഓയിൽ ചെക്കപ്പാണ് പറഞ്ഞിരുന്നത്. ഓയിൽ ചെക്കപ്പ് എന്ന് പറയുമ്പോൾ നമ്മൾ നോക്കുമ്പോൾ ഓയിലിൻ്റെ ലെവൽ നമ്മൾ നോക്കുമ്പോൾ ഉണ്ടല്ലോ, ഒരല്പം വലിയ വ്യത്യാസമൊന്നുമില്ല, നമുക്ക് ഈ ഓയിൽ തന്നെ മതി കേട്ടോ. ലെവൽ കുറവ് അങ്ങനെ കാര്യമായിട്ട് ഓയിലൊക്കെ ഉണ്ട്, പ്രശ്നമൊന്നുമില്ല. പൊട്ടിക്ക് ലെവൽ കുറവുള്ളൂ, അതൊന്ന് ടോപ്പ് ചെയ്ത്. പിന്നെ എന്ന് പറഞ്ഞാൽ മൈനർ ചെക്കപ്പാണ്. പിന്നെ പറഞ്ഞത് മൈനർ ചെക്കപ്പ് എന്ന് ഉദ്ദേശിച്ച ബ്രേക്കൊക്കെ ഒന്ന് സെറ്റ് ചെയ്യുക, അതേപോലെ തന്നെ ഈ സ്വിച്ചുകളൊക്കെ വർക്ക് ചെയ്യുന്നുണ്ടോ എന്ന് നോക്കുക. അതൊക്കെയാണ് മെയിനായിട്ട് മൈനർ ചെക്കപ്പ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് കേട്ടോ. ജനറലായിട്ടുള്ള ചെക്കപ്പ് അല്ല, ജനറൽ ചെക്കപ്പും മൈനർ ചെക്കപ്പും വ്യത്യാസമുണ്ട്. അപ്പോൾ അത്യാവശ്യം ഭാഗങ്ങളൊന്ന് ചെക്ക് ചെയ്ത് തരാം. പിന്നെ മെയിനായിട്ട് പറഞ്ഞാൽ ആ ഫ്രണ്ടിൻ്റെ കേസാണ്, അത് നോക്കിയിട്ട് ആ രീതിയിൽ നമുക്ക് ക്ലോസ് ചെയ്യാം. ഓക്കെ, അപ്പോൾ അതിൻ്റെ ഒരു എസ്റ്റിമേറ്റ് കൂടി നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സപ്പിൽ കിട്ടാം കേട്ടോ.